സിഗ്നിഫിക്കൻ്റ് ആയിട്ട് എല്ലാവരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ഡസ് സൈസ് മാറ്റർ? സൈസ് ഡസ് നോട്ട് മാറ്റർ വെൻ ഇറ്റ് കംസ് ടു സബ്വൂഫേഴ്സ്. ഇതിലിപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇതൊരു 6.5 ഇഞ്ച് സബ്വൂഫർ, ഇതൊരു 8 ഇഞ്ച് സബ്വൂഫർ, ഒരു 10 ഇഞ്ച് സബ്വൂഫർ, ഒരു 12 ഇഞ്ച്, നോർമലല്ല അത്യാവശ്യം ഹൈ എൻഡ് ആയിട്ടുള്ളൊരു സബ്വൂഫർ. ഇതിനെല്ലാത്തിനും ചെയ്യുന്ന പണി ബേസിക്കലി ഒന്നാണ്. അത് എങ്ങനെ അത് ഡെലിവറി ചെയ്യുന്നു എന്നുള്ളതിലാണ് ഭയങ്കര ഡിഫറൻസ് ഉള്ളത്. സോ വളരെ ബേസിക്കായിട്ട് നോക്കുമ്പോൾ മെയിനായിട്ടുള്ള ആവശ്യം എന്ന് പറഞ്ഞാൽ ചെറിയ സബ്വൂഫേഴ്സ് വെക്കാനായിട്ടുള്ളത് ബോക്സിൻ്റെ വലിപ്പം കുറയ്ക്കാനായിട്ടാണ്. അതല്ലാന്നുണ്ടെങ്കിൽ സ്ലിം എൻക്ലോഷർ അല്ലെങ്കിൽ ചെറിയ എൻക്ലോഷറിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തേക്കുന്ന സ്പെസിഫിക് സബ്വൂഫറുകളായിരിക്കണം. ഇപ്പോഴത്തെ മിക്കവാറും വണ്ടികളിലൊന്നും സ്ഥലം ഉണ്ടാവാറില്ല. ഉണ്ടെങ്കിൽ തന്നെ ആൾക്കാർ ആരും സബ്വൂഫറിന് വേണ്ടിയിട്ട് സ്ഥലം കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല. ഇതേപോലത്തെ ഒരു സബ്വൂഫർ ഒരു വണ്ടിയുടെ ഡിക്കിയിൽ വെക്കണമെന്നുണ്ടെങ്കിൽ കേട്ടപ്പോൾ എൻക്ലോഷർ വോളിയം ആണ് നിശ്ചയിക്കുന്നത് ഇത് വണ്ടിയിൽ വെക്കണോ വേണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആരും ഇതേപോലത്തെ വലിയ സബ്വൂഫേഴ്സ് യൂസ് ചെയ്യൽ തീരെ കുറഞ്ഞു തുടങ്ങി. പിന്നെ നല്ല രീതിയിൽ പാട്ട് കേൾക്കാനാണെന്നുണ്ടെങ്കിൽ നല്ലൊരു 10 ഇഞ്ചോ 8 ഇഞ്ചോ സബ്വൂഫറിൻ്റെ ആവശ്യമുള്ളൂ. 12 ഇഞ്ച് ഞാനിപ്പോൾ ആർക്കും റെക്കമെൻഡ് ചെയ്യാറില്ല. അൺലെസ് ആൻഡ് അൺടിൽ വണ്ടി ഒരു 3 ബോക്സ് സെഡാൻ ആണെന്നുണ്ടെങ്കിൽ, അതായത് സബ്വൂഫർ ഡിക്കിക്കകത്താണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇപ്പോൾ ഒരു 12 ഇഞ്ച് റെക്കമെൻഡ് ചെയ്യാറുള്ളൂ. അല്ലാത്ത ഓൾമോസ്റ്റ് എല്ലാ ആപ്ലിക്കേഷൻസിനും നേരെ 10 ഇഞ്ച് 8 ഇഞ്ച് ഇതേപോലത്തെ 6.5 ഇഞ്ച് വരെ ആണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുള്ളത്. പിന്നെ ഓരോ സബ്വൂഫറും എങ്ങനെ സൗണ്ട് ചെയ്യുന്നു എന്നുള്ളത് എൻറ്റയർലി ഡിപ്പെൻഡൻ്റ് ഓൺ അതിൻ്റെ അവർ പറയുന്നതിനനുസരിച്ചുള്ള ബോക്സ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് കഴിവുണ്ടെന്നുള്ളത് അനുസരിച്ചായിരിക്കും. അതായത് കമ്പനിക്കാർ പറയുന്ന ആ കറക്റ്റ് അളവിൽ ആ കറക്റ്റ് ഡയമെൻഷനിൽ തന്നെ ബോക്സ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന പോലത്തെ ഔട്ട്പുട്ട് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ചെണ്ട കൊട്ടുന്ന പോലത്തെ സൗണ്ടൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഭയങ്കര ഔട്ട്പുട്ടൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല. സബ്വൂഫറിൻ്റെ എൻക്ലോഷറിൻ്റെ വോളിയം എന്തോരം വരും എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു സാധാരണ ഒരു സ്വിഫ്റ്റ് കാറിൻ്റെ ഡിക്കി നിറച്ചും വരും. അപ്രോക്സിമേറ്റ്ലി ഒരു 65 ലിറ്ററോളം ഇതിന് ആവശ്യം വരും ബോക്സ്. 65 ലിറ്റർ ബോക്സ് എന്ന് പറഞ്ഞാൽ ബേസിക്കായിട്ട് നമ്മളുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് 3 സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ബക്കറ്റ്, ഒരു സാധാരണ ബക്കറ്റ് എന്ന് പറഞ്ഞാൽ 20 ലിറ്ററാണ്. അതേപോലത്തെ ഒരു 3 ബക്കറ്റിൻ്റെ വലിപ്പമായി 60 ലിറ്റേഴ്സ് എന്ന് പറയുമ്പോൾ. വേറാസ് ഇതൊക്കെ വരുമ്പോൾ 18 ലിറ്റർ സൈസുള്ള ഒരു ബോക്സിൽ നല്ല ക്ലീൻ ആയിട്ട് വർക്ക് ചെയ്യും. 10 ഇഞ്ച് ഇതിന് പറയുന്നത് 12 ലിറ്ററും അതിന് പറയുന്നത് 8 ലിറ്ററുമാണ്. ഇനിയിപ്പോൾ അടുത്തൊരു മേജർ ചോദ്യം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസിങ് എങ്ങനെയാണെന്നുള്ളത്. അതിലാണ് ഏറ്റവും വലിയ തമാശ ഉള്ളത്. എപ്പോഴും വലിപ്പം കൂടുന്തോറും പ്രൈസ് കൂടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കും. എന്നാൽ നേരെ തിരിച്ചാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 12 ഇഞ്ച് സബ്വൂഫറാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര മാസ് പ്രൊഡക്ഷൻ ആയിരിക്കും. അതെല്ലാ കമ്പനിക്കാരും ഉണ്ടാക്കണ്ടാവും. പക്ഷേ ഈ 6 ഇഞ്ചും 8 ഇഞ്ചും 10 ഇഞ്ചും ഉണ്ടാക്കുന്നത് ഇത് മാത്രം ഉണ്ടാക്കുന്ന കമ്പനികളായിരിക്കും. ഈ കാണുന്ന ഗ്ലാഡനൊക്കെ പോലത്തെ കമ്പനികൾ മാത്രമാണ് 6 ഇഞ്ചും 8 ഇഞ്ചും സബ്വൂഫേഴ്സ് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ എപ്പോഴും അവരുടെ പ്രൈസിങ്ങും ഭയങ്കര ഹൈ ആയിരിക്കും. ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ 6.5 ഇഞ്ച് സബ്വൂഫറിന് 23,000 രൂപ വിലയുണ്ട്. എന്നാൽ ഒരു റോക്ക്ഫോർട്ട് ഫോസ് ഗേറ്റിൻ്റെ അല്ലെങ്കിൽ പയനീറിൻ്റെ 12 ഇഞ്ച് സാധാരണ സബ്വൂഫറിന് 6,000 രൂപ വിലയുള്ളൂ. 12 ഇഞ്ച് ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്വൂഫർ എല്ലാ ആപ്ലിക്കേഷനും ഒരു സാധാരണ ഒരു 3 ബോക്സ് സെഡാനിൽ അല്ലെങ്കിൽ ഒരു ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 12 ഇഞ്ച് സബ്വൂഫർ ആയിരിക്കും. അത്യാവശ്യം സ്പേസ് ഉള്ള സ്ഥിതിക്ക് ഡിക്കിയുടെ അകത്ത് തന്നെ അത് വെക്കാൻ പറ്റും. അതല്ല ഒരു നോർമൽ ഇന്നോവ പോലത്തെ ഒരു വണ്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സിംഗിൾ ഒറ്റ ക്യാബിൻ്റെ അകത്ത് തന്നെയാണ് സബ്വൂഫറും ഇരിക്കുന്നത്. ഒരു സ്വിഫ്റ്റോ അല്ലെങ്കിൽ ഒരു പോളോയോ അല്ലെങ്കിൽ ഒരു ഇന്നോവയോ അല്ലെങ്കിൽ ഒരു നോർമൽ SUV ഫോർ താറോ സംതിങ് 8 ഇഞ്ച് അല്ലെങ്കിൽ 10 ഇഞ്ചാണ് ഏറ്റവും ആപ്റ്റായിട്ടുള്ള സെറ്റപ്പ്. കാരണം അത്രയും എയർ അതിന് പുഷ് ചെയ്യേണ്ട ആവശ്യമില്ല. സബ്വൂഫറിൻ്റെ ഫ്രീക്വൻസിക്ക് ഡയറക്ഷൻ ഇല്ല. എവിടെ വെച്ച് കഴിഞ്ഞാലും അതിൽ നിന്ന് സൗണ്ട് വേവ്സ് വരും. അത്രയും അക്യൂറേറ്റ് ആയിരിക്കില്ല. ഒരു ട്യൂട്ടറിൽ നിന്ന് വരുന്ന സൗണ്ട് പോലെ ഡയറക്ഷനിലായിരിക്കണം. നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ വെച്ചാൽ മാത്രം ബേസ് കിട്ടുള്ളൂ എന്നില്ല. ട്യൂട്ടർ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ട്വീറ്റേഴ്സിൻ്റെ പ്ലേസ്മെൻറ്റ് എപ്പോഴും മുകളിൽ വരുന്നത്.
സബൂഫേഴ്സ് ബൂട്ടിൽ വെച്ച് കഴിഞ്ഞാലും അത്യാവശ്യം ബേസ് നമുക്ക് ഫ്രണ്ടിൽ വരെ എത്തും. ആ ഒറ്റ ക്യാബിൻ്റെ അകത്തായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് 8 അല്ലെങ്കിൽ 10 ആയിരിക്കും. അപ്പോൾ വിൽ ജസ്റ്റ് കൺക്ലൂഡ് ദിസ് സ്മോൾ വീഡിയോ വിത്ത് ഐഡിയ ദാറ്റ് നമ്മളുടെ ആവശ്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്, നമ്മളുടെ സ്പേസ് എങ്ങനെയാണെന്നുള്ളത് അനുസരിച്ചിട്ട് നമുക്ക് മാക്സിമം സൈസ് കുറവുള്ള സബൂഫേഴ്സ് വെച്ച് കഴിഞ്ഞാൽ യാതൊരുവിധ ലോസും വരുന്നില്ല ക്ലാരിറ്റിയിൽ. ഇത്രയും വലിയൊരു സബൂഫറിൻ്റെ ആവശ്യം ഒരിക്കലും വരുന്നില്ല. ഇനിയിപ്പോൾ ഇതേപോലത്തെ ഒരു വലിയ സബൂഫർ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് വിൽ പ്രോബബ്ലി ഡു എ കംപ്ലീറ്റ് വേറൊരു വീഡിയോ അതിനെക്കുറിച്ച് നമുക്ക് ചെയ്യാം. ടിൽ ദെൻ ബൈ.